ടെക് ഹാക്ക് വർക്കിൻ്റെ പുതിയ വീഡിയോയിലൊക്കെ സുഖം. നമ്മൾ കോൽക്കിണറിലെ മോട്ടറിൽ ചളിയൊക്കെ ജാമായിട്ട് സെറ്റായി കഴിഞ്ഞാൽ മോട്ടർ വലിച്ചെടുക്കാൻ വേണ്ടി ഒരു വിഞ്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഞ്ച് വെച്ചിട്ട് നമ്മൾ ഒരു ചെളിയിൽ ജാമായ ഒരു 3 HP പവറുള്ള 24 സ്റ്റേജുള്ള വലിയൊരു 3 ഫേസ് മോട്ടർ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിച്ചെടുക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല, ഒരുപാട് ആൾക്കാർ മുന്നേ ചെയ്തതായതുകൊണ്ട് ആ ഒരു വീഡിയോ ആക്കി ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഡിഫ്യൂസർ കാര്യങ്ങളൊക്കെ ചെളിയിൽ ജാമായി സെറ്റായതുകൊണ്ട് തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ തെങ്ങിൽ വെച്ച് കെട്ടി വലിച്ചെടുക്കാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തായിട്ട് ചെയിൻ ബ്ലോക്ക് വെച്ചിട്ട് ഒന്ന് ആ ഡിഫ്യൂസർ വലിച്ചെടുക്കാൻ പറ്റുന്ന വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ളത് തന്നെ ഞാൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വിഞ്ച് വരുന്ന സമയത്ത് സാധാരണയായിട്ട് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ അഡീഷണലായിട്ട് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ഫ്ലാറ്റ് വെച്ചിട്ട് കയറി ഇങ്ങനെ കുടുക്കിയതിന് ശേഷം ഇത് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് മോട്ടർ വലിച്ചെടുക്കുന്നത്. അപ്പോൾ മോട്ടറിനെ വലിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇത് സ്ലിപ്പായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വി കട്ടിങ് എടുത്തിട്ട് നമ്മൾ കൊലക്കിണറിൻ്റെ പൈപ്പിൻ്റെ ആ ഒരു എഡ്ജ് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് വലിച്ചെടുക്കുന്നത്. സിമ്പിളായിട്ട് ഒരാൾക്ക് തന്നെ വലിച്ചെടുക്കാനും ഒരു ചെറിയൊരു കുട്ടിയോ ഒരു കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് കയറ് മാത്രം പിടിച്ചെടുക്കുക ഒരാൾ വേണം, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിനി ചെയിൻ ബ്ലോക്ക് വെച്ചിട്ട് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഇതാണ് പമ്പിൻ്റെ ഉള്ളിൽ ഹോസ് കോളറിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളെ ഡിഫ്യൂസർ പമ്പ് പോലെയുള്ള ഇമ്പലർ വരുന്ന ആ ഒരു ഭാഗമൊക്കെ എന്തായാലും നല്ലതായിട്ട് ബ്ലോക്കായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഈ വിഞ്ചസ് വെച്ചിട്ട് നമ്മൾ ഹൈറ്റ് എടുക്കാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ വിഞ്ചിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് കയറ് പോയിട്ട് ടൈറ്റായി മാക്സിമം ടൈറ്റായി പിന്നെ ഗിയർ സ്ലിപ്പ് ചെയ്യുന്ന വരുന്ന ഒരു അവസ്ഥയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് അടുത്തൊരു ചെയിൻ ബ്ലോക്ക് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചെയിൻ ബ്ലോക്കിലും കിട്ടുന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയൊരു വീഡിയോ, അല്ലെങ്കിൽ ഒരു ഫ്ലോപ്പായ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു തെങ്ങിൻ്റെ മുകളിൽ ഒരു ചെയിൻ ബ്ലോക്ക് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ പമ്പ് സെറ്റ് ചെയ്ത് ഒരു കമ്പി കൂടി കൊടുത്തിട്ട് ഇങ്ങനെ ആ ഒരു വേപ്പിൻ്റെ ഒരു മരമാണ് അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കയറ് കെട്ടിയിട്ട് വലിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഏതായാലും ഒന്ന് വലിച്ചു നോക്കാം. അപ്പോൾ 3 മണിക്കാണ് നമ്മൾ വർക്ക് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഉദ്ദേശിച്ച ടൈപ്പ് കയറ് കിട്ടാത്തത് കൊണ്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞു. ചെയിൻ ബ്ലോക്ക് ഏകദേശം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഒന്ന് മോട്ടോർ പൊങ്ങിയതിന് ശേഷം മാത്രം നമുക്കിത് ഒന്ന് ലോഡ് കൊടുത്തിട്ട് വലിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ലിഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ മോട്ടറല്ല പമ്പ്. അപ്പോൾ ലിഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് ടെമ്പറായി വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടെമ്പറായതിന് ശേഷം ചെറിയ ലോഡ് കൊടുത്തിട്ട് വലിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നല്ല ടൈറ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക, നല്ല ടൈറ്റ്, നമ്മളൊരു മരമൊക്കെ ലോങ്ങിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ടൈറ്റ് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇത് തിരിഞ്ഞു പോന്നു. അത് നമ്മൾ ഹോൾഡിങ് അത്ര ഫിക്സായിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ തിരിഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പം നല്ല ടെമ്പർ ഇതാ കാണുന്നില്ല, നിങ്ങൾ ഈ മുട്ടുന്ന സമയത്ത് മനസ്സിലാവും. ഈ മണ്ണൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് മുട്ടി കൊടുക്കുന്നത് കേട്ടോ. ഈ മണ്ണ് ഇളകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് അഴിഞ്ഞ് വരുന്നുള്ള പ്രശ്നം. അപ്പോൾ ഈ തിരിയലൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഈ ഒരു ഭാഗം തെറിച്ചിങ് വരാൻ ചാൻസ്. അപ്പോൾ ഏതായാലും കുറച്ചൊന്ന് അലേർട്ടായി വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് വന്നിട്ടുണ്ടേ പക്ഷേട്ടാ. അപ്പോൾ കയറ് പൊട്ടി തെറിച്ചാകെ 2 ഭാഗത്തേക്കായിട്ട് പോയത് കേട്ടോ. ക്യാമറയുടെ ട്രൈപ്പോഡ് ആ ഒരു ഭാഗത്തേക്കെല്ലാം തട്ടിയിട്ട് എന്താ പറയണ്ടേ, ബുള്ളറ്റിനാകട്ടെ സ്പീഡുണ്ട്. ഞാനേതായാലും അത് സ്ലോ മോഷനിലൊന്നും ഉൾപ്പെടുത്തുന്നുണ്ട് ഇതിൽ. അപ്പോൾ ചെളിയുടെ പവർ ആലോചിച്ച് നോക്കിയിട്ട് ഇത്ര വണ്ണമുള്ള കയർ വെച്ചിട്ട് ചെയിൻ ബ്ലോക്ക് വെച്ച് 2 ടണ്ണിൻ്റെ ചെയിൻ ബ്ലോക്ക് വലിച്ചിട്ടും ആ ചെളി ഇളകിയിട്ട് ഡിഫ്യൂസർ പുറത്തെത്തിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ എന്തായിരിക്കും പിടുത്തല്ലേ. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റാവുന്നതിൽ അവസാനത്തെ ഭാഗം കൂടി നമ്മൾ പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വേറെ എന്തെങ്കിലും ഒരു ട്രിക്ക് ഉണ്ടാക്കണം. ആ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഡിഫ്യൂസർ കാര്യങ്ങളൊക്കെ പുതിയ കിറ്റൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഡിഫ്യൂസറിൻ്റെ ഒരു കേസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കായിട്ട് ഈ കാണുന്നതാണ് ഇമ്പല്ലർ. ഈ സാധനം റൊട്ടേറ്റ് ആയിട്ടാണ് നമുക്ക് സ്റ്റേജായിട്ട് വെള്ളം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിനുള്ള കിറ്റായത്, ഒരു സ്റ്റേജിന് ഒരു ഡിഫ്യൂസർ, ഒരു ബോള്, ഒരു ഇമ്പല്ലർ, ഇങ്ങനെ 3 ഭാഗമായിട്ട് വരുക. ഡിഫ്യൂസർ അല്ലെങ്കിൽ ബോള് അങ്ങനെ പറയുന്ന ഈ സാധനം ഇങ്ങനെ 3 സെറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഇമ്പല്ലർ വരുന്നത് ഓരോ ടൈപ്പാണ് ഉണ്ടാവുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ടൈപ്പ് ആയിരിക്കുമല്ലോ നമ്മൾ അവസാനിക്കുന്ന ടൈം ഉണ്ടാവുക. ഇങ്ങനത്തെ ഒരു കേസിനകത്തേക്കായിട്ട് ഈ അകത്തുള്ള ഈ ഒരു ഇമ്പല്ലർ മാത്രം റൊട്ടേറ്റ് ആവും. ഈ ഒരു ഭാഗം അവിടെ കുറച്ച് ടൈറ്റ് തന്നെ ഉണ്ടാവുക, ആ ഒരു എയർ ടൈറ്റ് തന്നെ ഉണ്ടാവുക. എന്നാലും നമുക്ക് ആ ഒരു ഇമ്പല്ലറിലേക്ക് കൂടി മാത്രമായിട്ട് അതിൻ്റെ ഒരു വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ ഇതൊരു പഴയ പമ്പാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗമാണ് മുകൾ ഭാഗം വരുന്നത്. ആ ഇമ്പല്ലറിലെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു.
അപ്പോൾ ചില കമ്പനി അങ്ങനെയല്ല, എല്ലാ ഇമ്പല്ലറും ഒരുപോലെ വരുന്നതും അങ്ങനെ തന്നെ ഓരോ ഡിഫ്യൂസറിനുള്ളിലും വേറെ ടൈപ്പ് വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ ഏകദേശം വരുന്നതെല്ലാം ഇങ്ങനെ തന്നെയാണ്, ഒരു സംഭവം ഇമ്പല്ലർ തന്നെയാണ്. ഇമ്പല്ലറിൽ ഒരു ഡിഫറൻസ് ഉണ്ടാവും, ചെറിയൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കട്ടിങ് ഇങ്ങനെ ആ ഒരു ഷാഫ്റ്റിലെ ആ ഒരു ഗ്രൂവിലേക്ക് ഇറക്കിയതിന് ശേഷം ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഇമ്പല്ലർ മാത്രമായിട്ട് വർക്കാവും. നമ്മൾ ഈ ഡിഫ്യൂസർ വരുന്ന ഭാഗം ബോഡിയിൽ ഫിക്സ് ആയിട്ട് അവിടെ നിന്നിട്ടുണ്ടാകുക. അപ്പോൾ ഏകദേശം കാര്യം നിങ്ങൾക്ക് പിടിയിട്ടുണ്ടെന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ ഇതൊരു 7 സ്റ്റേജ് പമ്പാണ് കേട്ടോ. 1 2 3 4 5 7 സ്റ്റേജ് പമ്പാണ്. അപ്പോൾ ഏതായാലും വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ഫ്ലോപ്പായ വീഡിയോ കണ്ട സന്തോഷത്തോടെ നിങ്ങൾക്ക് മടങ്ങാം. താങ്ക്സ് ഫോർ വാച്ചിങ്.